ഹായ്. അപ്പം നിങ്ങളെല്ലാവരും ബോട്ടണി റെക്കോർഡൊക്കെ കംപ്ലീറ്റ് ആക്കി എങ്ങനെ ഇരിക്കുകയെന്ന് കേട്ടു. അപ്പം അങ്ങനെ ബോട്ടണി റെക്കോർഡ് കംപ്ലീറ്റ് ആക്കിയ ആൾക്കാർക്ക് സുവോളജി റെക്കോർഡ് വരയ്ക്കാൻ തുടങ്ങാം. ഞാൻ അന്ന് ക്ലാസ്സിൽ നിന്ന് വർക്ക് തരാതിരുന്നത് രണ്ടും കൂടി ഓവർലോഡ് ആവണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പിന്നെ വെറുതെ ഇരിക്കുന്ന സാഹചര്യമൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് സുവോളജി റെക്കോർഡും വരയ്ക്കാൻ തുടങ്ങാം. സുവോളജി റെക്കോർഡ് വരയ്ക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അപ്പം സുവോളജി റെക്കോർഡ് വരയ്ക്കുന്ന ആൾക്കാരോട് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ള, സ്വന്തമായിട്ടൊരു ലാബ് മാനുവൽ വേണം. ലാബ് മാനുവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂജ്യോതിൻ്റെതോ അല്ലെങ്കിൽ അബ്ദുള്ള പാലേരിൻ്റെതോ അങ്ങനെ പല ലാബ് മാനുവൽ ഇപ്പം അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ലാബ് മാനുവൽ വേണം. അത് പുതിയ ലാബ് മാനുവലിൻ്റെ കോപ്പി വേണമെന്നൊന്നും ഞാൻ നിർബന്ധം പറയുന്നില്ല. പഴയതായാലും മതി. നിങ്ങൾ സീനിയേഴ്സോ നിങ്ങളെ കസിൻസോ നിങ്ങളെ ഏട്ടന്മാരൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞ ലാബ് മാനുവലായാലും മതി. പക്ഷേ ലാബ് മാനുവൽ സ്വന്തമായിട്ട് ഉണ്ടായിരിക്കണം. അല്ലാണ്ട് വാട്സപ്പിലൂടെ ഡയഗ്രാംസ് ഷെയർ ചെയ്തിട്ട് അത് നോക്കി വരച്ചിട്ട് ആ ചിത്രത്തിന് അങ്ങനെ നോക്കി വരച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രത്തിന് ചിലപ്പോൾ പെർഫെക്ഷൻ ഉണ്ടാവില്ല. ലാബലിംഗ് സ്പെല്ലിംഗ് ഒരുപാട് തെറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഒരിക്കലും ഡിജിറ്റലി നിങ്ങൾ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്ത് ആ മൊബൈൽ നോക്കി റെക്കോർഡിലേക്ക് വരയ്ക്കാൻ പാടില്ല. അപ്പം ലാബ് മാനുവൽ പഴയതോ പുതിയതോ ഒന്ന് സംഘടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ സമയമെടുത്ത് വരയ്ക്കുക എന്നുള്ളതാണ്. ഒരുപാട് പിന്നെ സമയം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ ഒരു ദിവസം രണ്ടോ മൂന്നോ ചിത്രം വരച്ചാൽ മതി. ഒരുപാട് ചിത്രങ്ങളൊന്നും വരയ്ക്കണ്ട. രണ്ടോ മൂന്നോ ചിത്രം വരയ്ക്കാനുള്ള സമയമൊക്കെ ഒരു ദിവസം ഉണ്ടാവും. അപ്പം സമയമെടുത്ത് നല്ല നീറ്റായിട്ട് വരയ്ക്കുക. നിങ്ങൾ ആ വരയ്ക്കുന്ന ഓർഗനോ അല്ലെങ്കിൽ ആനിമൽസോ എന്തോ ആയിക്കോട്ടെ, അതിനോട് ഒരു നീതി പുലർത്തുന്ന രീതിയിലുള്ള ഡയഗ്രാം വരയ്ക്കുക. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ചിത്രം വരയ്ക്കുമ്പം ആദ്യത്തെ ആ ഷീറ്റിൽ വരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ തൊട്ട് താഴെയുള്ള ഷീറ്റിലേക്കും ആ ചിത്രത്തിൻ്റെ പ്രിന്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് പിന്നെ നിങ്ങൾ അടുത്ത പേജ് പുതിയ പേജ് എടുക്കുമ്പോൾ ചിലപ്പോൾ പഴയ ചിത്രത്തിൻ്റെ ആ ഒരു അടയാളങ്ങളൊക്കെ കാണാൻ പറ്റും. അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞ എക്സ്റേ ഷീറ്റ് നിങ്ങൾ വരയ്ക്കുന്ന ഷീറ്റിൻ്റെ തൊട്ട് താഴെ വെക്കുക. അങ്ങനെയാണ് തൊട്ട് താഴെയുള്ള പേജിലേക്ക് ഇതിൻ്റെ പ്രിന്റ് ഒന്നും വരില്ല. അപ്പം ഉപയോഗിച്ച് കഴിഞ്ഞ എക്സ്റേ ഷീറ്റ് ഉപയോഗിക്കുക കേട്ടോ. അതായതിപ്പം ഡോക്ടറിനൊക്കെ കാണിച്ചു കഴിഞ്ഞ ആവശ്യമില്ലാത്തതുണ്ടെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ മൂന്നാമത്തെ കാര്യം, പെൻസിൽ മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ റെക്കോർഡിൽ പെൻസിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. പെൻ ഉപയോഗിക്കേണ്ട സമയമുണ്ട്, അപ്പം ഞാൻ പറയാം. ഇപ്പം നിങ്ങൾ ലാബിൽ ചെയ്യാനോ ഹെഡിങ് എഴുതാനോ ഒന്നും പെൻ ഉപയോഗിക്കരുത്. പലരും മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്, റെക്കോർഡ് ഇൻവാലിഡ് ആവും. അതുകൊണ്ടാണ് പറയുന്നത് പെൻസിൽ മാത്രം ഉപയോഗിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് ജനറലായിട്ട് പറയാനുള്ള. ഇനിയിപ്പോൾ നിങ്ങൾ റെക്കോർഡ് നിങ്ങൾക്ക് എല്ലാവർക്കും കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും. അപ്പം എൻ്റെ അടുത്ത് റെക്കോർഡ് ഇല്ലാത്തതുകൊണ്ട് ഇതിന് പകരം ഞാൻ നോട്ട് എടുക്കുകയാണ്. അപ്പം റെക്കോർഡ് വരയ്ക്കാൻ തുടങ്ങുമ്പം ആദ്യത്തെ പേജിൽ നിങ്ങളെ പേര് മാത്രം എഴുതുക. എങ്ങനെയാണോ ഹോൾ ടിക്കറ്റ് ഉള്ളത് അതേമാതിരി പേര് എഴുതുക, വേറെ ഒന്നും ഇപ്പം ചെയ്യേണ്ട. അത് കഴിഞ്ഞിട്ട് ഇൻഡെക്സ് ആണ് രണ്ട് പേജ്. ആ ഇൻഡെക്സും വെറുതെ വിടുക. ഇൻഡെക്സ് ഒക്കെ ലാസ്റ്റ് എഴുതാം, നമുക്ക് സ്കൂൾ തുറന്നിട്ട് ചെയ്യാം. എന്നിട്ട് രണ്ട് പേജ് നിങ്ങൾ ലീവ് ചെയ്യുക. ആദ്യത്തെ രണ്ട് പേജ് ലീവ് ചെയ്യുക. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് റെക്കോർഡിൽ വരയ്ക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഇൻവെർട്ടിബ്രേറ്റ് ആനിമൽസ് ആണ്. 8 ഇൻവെർട്ടിബ്രേറ്റ് ആനിമൽസ് ഉണ്ട്. 6 വെർട്ടിബ്രേറ്റ് ആനിമൽസ് ഉണ്ട്. 2 മോർഫോളജി അനാട്ടമി ഡയഗ്രം ഉണ്ട്. ദെൻ ഓർഗൻസ് ഉണ്ട്, മസിൽസ് ഉണ്ട്, ജോയിൻസ് ഉണ്ട്. അങ്ങനെ അങ്ങനെ പോകും. അപ്പോൾ ഓരോന്നും വരയ്ക്കുന്നതിന് മുമ്പേ നമ്മളൊരു ലീഫിൽ, ഇപ്പം ഉദാഹരണത്തിന് ഫസ്റ്റ് ലീഫ് നമ്മൾ എഴുതുന്നത് പ്രാക്ടിക്കൽസ് ഫോർ ഫസ്റ്റ് ഇയർ. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പേജിൽ ചിത്രം വരയ്ക്കേണ്ട, നമുക്ക് എഴുതേണ്ടത് ഇൻവെർട്ടിബ്രേറ്റ് ആനിമൽസ് എന്നാണ്. എന്നിട്ടാണ് നമ്മൾ അടുത്ത ചിത്രം വരയ്ക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് പേജും ലീവ് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്നിൽ പ്രാക്ടിക്കൽസ് ഫോർ ഫസ്റ്റ് ഇയർ, ദെൻ രണ്ടാമത്തേന് ഇൻവെർട്ടിബ്രേറ്റ് ആനിമൽസ് എഴുതാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ കാറ്റഗറി കഴിയുമ്പോൾ ഒരു പേജ് നമ്മൾ വിടുകയാണ്. അപ്പോൾ ഇൻവെർട്ടിബ്രേറ്റ് ആനിമൽസ് കഴിഞ്ഞാൽ വെർട്ടിബ്രേറ്റ് ആനിമൽസ് വരും. അപ്പോൾ ഇൻവെർട്ടിബ്രേറ്റ് ആനിമൽസ് ഹൈഡ്രയിൽ തുടങ്ങിയിട്ട് സ്റ്റാർഫിഷിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ സ്റ്റാർഫിഷ് കഴിഞ്ഞാൽ ഒരു പേജ് അവിടെ വിട്ടേക്കുക. അവിടെ വെർട്ടിബ്രേറ്റ് ആനിമൽസ് എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് മോർഫോളജി അനാട്ടമിക്ക് വേണ്ടി അതേമാതിരി ഒരു പേജ് ഒഴിവിച്ചിരുന്നു. ഓർഗൻസിന് ഒരു പേജ്, ഫിസിയോളജി എഴുതാൻ വേണ്ടിയിട്ട് ഒരു പേജ് വെച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ പറയാം ഓരോന്ന് എത്തുമ്പോൾ. അപ്പോൾ രണ്ട് പേജ് നിങ്ങൾ ലീവ് ചെയ്തു. മൂന്നാമത്തെ പേജിലാണ് വരയ്ക്കാൻ തുടങ്ങേണ്ടത്. ആദ്യത്തെ ഡയഗ്രാം ഹൈഡ്രയാണ്, ഇൻവെർട്ടിബ്രേറ്റ് ആനിമൽ ഹൈഡ്രയാണ്. വരയ്ക്കേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് ഞാൻ പിന്നെ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. ഓക്കെ. അപ്പം വരയ്ക്കുമ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഡയഗ്രാം പ്രൊപ്പോർഷണൽ ആയിരിക്കണം. നിങ്ങൾ ചിത്രവുമായിട്ട് എന്ത് വേണം, മീൻസ് നിങ്ങളെ ഈ റെക്കോർഡുമായിട്ട് ഒരു പ്രൊപ്പോർഷണൽ ആയിരിക്കണം. അതായത് ഒരുപാട് മണ്ഡമില്
വരച്ചു വെക്കരുത്, ഒരുപാട് താഴെ വരച്ചു വെക്കരുത്, ഏകദേശം സെന്ററിൽ നമുക്ക് നോക്കിയാൽ ഒരു വൃത്തി ഉണ്ടാവുന്ന രീതിയിൽ വരച്ചു വെക്കുക. രണ്ട് ഹെഡിങ് ആണ്. ഹെഡിങ്ങിന് നിങ്ങൾ സെൻട്രലാണ് ഹെഡിങ് എഴുതേണ്ടത്. ഈ ഒരു ഭാഗത്ത് സെൻട്രലിൽ ഹെഡിങ് എഴുതുക. നിങ്ങൾക്ക് ഒരു ഔട്ട്ലൈൻ ഒക്കെ ഉണ്ടാവും, ഔട്ട്ലൈനിന്റെ മുകളിലല്ല, ഔട്ട്ലൈനിന്റെ താഴെ ഹെഡിങ് കഴിഞ്ഞാൽ മതി. അപ്പം ഒരു പിന്നെ അണ്ടർലൈൻ ഒക്കെ കൊടുത്ത് നല്ല ബ്ലോക്ക് ലെറ്ററിൽ ഹെഡിങ് എഴുതുക. ലെറ്റർ ചില ആൾക്കാർ ഇപ്പം ന്യൂജൻ ലിപികളൊക്കെ ഉപയോഗിക്കാറുണ്ട്, ഇയും എയും ഒക്കെ തന്നെ പല സ്റ്റൈലിൽ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ വേണ്ട, നമ്മൾ സാധാരണ രീതിയിൽ പ്രിന്റ് ചെയ്യുന്ന രീതിയിലുള്ള ആ ലെറ്റർ മാത്രം മതി. ബ്ലോക്ക് ലെറ്ററിലാണ് ഹെഡിങ് എഴുതുന്നത് നല്ലത്. ഇനി ബ്ലോക്ക് ലെറ്ററിൽ എഴുതിയിട്ടില്ലെങ്കിൽ ഫസ്റ്റ് ലെറ്റർ ബ്ലോക്ക് ലെറ്റർ ആക്കിയിട്ട് പിന്നെ ബാക്കിയുള്ളത് സ്മോൾ ലെറ്റർ എഴുതിയാലും മതി. ഹെഡിങ്ങിന് അതിൻ്റെതായ ഒരു പ്രാധാന്യം കൊടുക്കണം. അതായത് ചെറിയ അക്ഷരത്തിൽ ഹെഡിങ് എഴുതി വെക്കരുത്. അപ്പം ഔട്ട്ലൈൻ്റെ തൊട്ട് താഴെ ആണ് ഹെഡിങ് എഴുതേണ്ടത്. സെൻട്രലായി വരണം, ഈ സൈഡിലേക്കോ ഈ സൈഡിലേക്കോ ഹെഡിങ് എഴുതരുത്, സെൻട്രലിൽ ഹെഡിങ് വരണം. ദെൻ ഞാൻ പറഞ്ഞു ചിത്രം വരയ്ക്കുമ്പോൾ ഏകദേശം ഒരു പ്രൊപ്പോർഷണൽ ആയിട്ട് വേണം വരയ്ക്കാൻ. ഉദാഹരണത്തിന് ഹൈഡ്ര ആണെങ്കിൽ ഹൈഡ്രന്റെ ചിത്രം വളരെ സിമ്പിൾ ആയിട്ടുള്ള ചിത്രമാണ്, വരയ്ക്കാൻ ഏറ്റവും എളുപ്പമുള്ള ചിത്രമാണ് ഹൈഡ്രന്റേത്. ഹൈഡ്രന്റെ ചിത്രം വരയ്ക്കുമ്പം ഇതാ, അപ്പൊ ഇതാണ് ഹൈഡ്രന്റെ ചിത്രം. ഈ ഹൈഡ്ര ഒരു ഡയഗ്രാം ഉണ്ടല്ലോ, അപ്പൊ ഈ പേജ് നിറച്ചും ഹൈഡ്ര വരച്ച് വെക്കണമെന്നൊന്നുമില്ല, അതിന്റെ സെന്ററിലായിട്ട് ഏകദേശം കണ്ടാൽ ഒരു വൃത്തി തോന്നുന്ന രീതിയിൽ വരയ്ക്കാം. ഞാൻ വേറൊരു സ്പെസിഫിക് വേറെ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ലാബിൽ ചെയ്യുമ്പം ഒരു സൈഡിലേക്ക് വേണ്ടി ലാബിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഞാനൊരു റെക്കോർഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഇതിപ്പം ഒരു പ്ലസ് ടു റെക്കോർഡല്ല, പിജിന്റെ റെക്കോർഡാണ്. നിങ്ങൾക്ക് ഈ റെക്കോർഡിൽ നോക്കിയാല് ഇതിപ്പം കോക്രോച്ചിന്റെ ഡയഗ്രാം ആണ്. നിങ്ങൾ ലാബിൽ ചെയ്ത് നോക്കൂ, നോക്കിയേ ഇവിടെ ഇപ്പം ആന്റിന ആണ്, നമ്മൾ ഇവിടെ നല്ല വരച്ചിരിക്കുന്നത് നേരെ ഒരു സൈഡിലേക്ക്, എല്ലാ ലാബിലിങ്ങും ഒരു സൈഡിലേക്കാണ്. അതും നിങ്ങൾ ലാബിൽ ചെയ്യുമ്പം വെറുതെ ഒരു വര വരയ്ക്കല്ല, സ്കെയിൽ ഉപയോഗിച്ച് സ്ട്രെയിറ്റ് ലൈൻ ആയിട്ട്, ഒന്നുകിൽ ഡോട്ടഡ് ലൈൻ അല്ലെങ്കിൽ സാധാരണ ലൈൻ ആയാലും കുഴപ്പമില്ല, പക്ഷെ ഒരു വേഗമായിട്ട് ഇങ്ങനെ വരച്ച് പോകരുത്. അപ്പം ഇതപ്പം വേറെ ഇതിപ്പം ഇതാണ് നമ്മുടെ ഗ്രാസ് ഹോപ്പർ ആണ്, ഗ്രാസ് ഹോപ്പറിന്റെ ഡയഗ്രം കണ്ടല്ലേ. ഇത് നിങ്ങൾക്ക് വരയ്ക്കാനില്ല, ജസ്റ്റ് എക്സാമ്പിളിന് വേണ്ടിയിട്ട്. ഇപ്പൊ എന്താ ആന്റിന ഇവിടെ ഉണ്ട്, ആന്റിനന്റെ അടയാളപ്പെടുത്തി ഇവിടെ അല്ല, ആന്റിനന്റെ ഉള്ളിൽ ഒരു നേരെ ലൈൻ ഇങ്ങോട്ട് കൊണ്ടുപോയി ഒരു അപ്പം ഒരു യൂണിഫോമിറ്റി കിട്ടും. നിങ്ങൾ ഇങ്ങനെ ചടപറാന്ന് പറഞ്ഞിട്ട് ലാബിൽ ചെയ്യരുത്, ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രം ലാബിൽ ചെയ്യുക. ഏറ്റവും നല്ലത് ഈ സൈഡിൽ ലാബിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ലാബിൽ ചെയ്യുമ്പം ലാബിലും ഹെഡിങ്ങും എഴുതുമ്പം സ്പെല്ലിങ് തെറ്റാൻ പാടില്ല. സ്പെല്ലിങ് മിസ്റ്റേക്സ് മാക്സിമം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലാബ് മാനുവലിൽ സ്പെല്ലിങ് കറക്റ്റ് ആയിരിക്കും മിക്കവാറും കൊടുത്തിട്ടുണ്ടാവുക. വളരെ അപൂർവമായിട്ട് ചില ലാബിലിങ്ങിലൊക്കെ സ്പെല്ലിങ് തെറ്റായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാലും പൊതുവെ ഒരുവിധം സ്റ്റാൻഡേർഡ് ലാബ് മാനുവൽസിലൊക്കെ സ്പെല്ലിങ് കറക്റ്റ് ആയിരിക്കും. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ ലാബിൽ ചെയ്യുമ്പം ഒക്കെ ക്യാപിറ്റൽ ലെറ്ററിലുണ്ട് എഴുതണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ആദ്യത്തെ അക്ഷരം മാത്രം ക്യാപിറ്റൽ എഴുതിയിട്ട് ബാക്കിയൊക്കെ സ്മോൾ ലെറ്ററിൽ എഴുതാം. കഴിയുന്നത് റണ്ണിങ് ലെറ്റർ ഒഴിവാക്കുക, അത് കൂട്ടിയെഴുത്ത് ഒഴിവാക്കുക, വായിക്കാൻ കിട്ടുന്ന ലെജിബിൾ ആയിരിക്കണം. അപ്പം അത് ശ്രദ്ധിക്കാം. ഇപ്പം ലാബിൽ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു വെറുതെ ഒരു വര വരച്ച് എഴുതരുത്, ഒരു കറക്റ്റ് സ്കെയിൽ ഉപയോഗിച്ച് സ്ട്രെയിറ്റ് ലൈൻ ഇട്ടിട്ട് അതും നാല് ഭാഗത്തേക്ക് ലാബിൽ ചെയ്യേണ്ട, ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ലാബിൽ ചെയ്യാം. കഴിയുന്നതും ഇപ്പം പേജ് ഇതാണെങ്കിൽ ഇപ്പം ഇത് ഇവിടെയാണ് ഡയഗ്രാം വരുന്നതെങ്കിൽ ഈ സൈഡിലേക്ക് ലാബിൽ ചെയ്യാം. ഡോട്ടഡ് ലൈനോ സ്ട്രെയിറ്റ് ലൈനോ കുഴപ്പമില്ല. ദെൻ നിങ്ങൾക്ക് വേറൊരു പണിയും കൂടി ഉണ്ട്, നിങ്ങൾ ഇതിന്റെ സിസ്റ്റമാറ്റിക്സ് എഴുതണം. സിസ്റ്റമാറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു കോളം കണ്ടിട്ടില്ലേ, ഒരു കോളം ഞാൻ വരച്ചിട്ടുണ്ടാക്കിയത്. അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ ഹെഡിങ് സെൻട്രലായിരിക്കണം, അതിന്റെ ഈ സൈഡിലായിട്ട് അതിന്റെ സിസ്റ്റമാറ്റിക്സ് ചെയ്തു. ഉദാഹരണത്തിന് ഫൈലം, സോറി കിങ്ഡം, ഫൈലം, ക്ലാസ്, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം എഴുതിയാൽ മതി. നിങ്ങളെ റെക്കോർഡിൽ ഉണ്ടാവും അത്, പക്ഷേ നിങ്ങളെ ലാബിനിൽ ഉണ്ടാവും അത്. കൊടുത്തിരിക്കുന്നത് നടുവിലാണ്, നടുവിലല്ല വേണ്ടത്. ഇതിന് നമ്മളെ ഹെഡിങ് എഴുതിയുണ്ട് ഈ സൈഡിലായിട്ട് മൂന്ന് കാര്യങ്ങൾ, അഞ്ച് കാര്യങ്ങൾ അതിലുണ്ട്, ജിനസ് വരെ അതിലുണ്ട്, ജിനസ് സ്പീഷീസ് വരെ അതിലുണ്ട്. പക്ഷെ നിങ്ങൾ വരയ്ക്കേണ്ടത് എഴുതേണ്ടത് എന്ത് മാത്രമാണ്? കിങ്ഡം, ഫൈലം, ക്ലാസ്, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം എഴുതിയാൽ മതി. അപ്പം അതിനൊരു ബോക്സ് വരയ്ക്കുക, ബോക്സിന്റെ അകത്ത് വരയ്ക്കുക. അതും ബോക്സ് ചില ആൾക്കാർ ഇവിടെ വരയ്ക്കും ഇവിടെ വരയ്ക്കും, അങ്ങനെ തോന്നിയ സ്ഥലത്ത് വരയ്ക്കരുത്, ഈ സൈഡിൽ മാത്രം വരയ്ക്കുക. ഓക്കെ, ഞാനിങ്ങനെ കാണിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ വരയ്ക്കുക, ഈ സൈഡിൽ മാത്രം വരയ്ക്കുക. ഓക്കെ, അതാണ് ചിത്രം വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്നും കൂടി പറയാം, ഹെഡ്ലൈന് സെൻട്രലായിരിക്കണം, ഹെഡ്ലൈൻ സോറി ഹെഡിങ് സെൻട്രലായിരിക്കണം, ഹെഡിങ്ങിന് അണ്ടർലൈൻ കൊടുത്തിരിക്കണം,
കഴിയുന്നതും ക്യാപിറ്റൽ ലെറ്ററിൽ ഹെഡിങ് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. സയന്റിഫിക് നെയിം ഹെഡിങ്ങിൽ കൊടുക്കാതിരിക്കുക. കൊടുക്കുകയാണെങ്കിൽ തന്നെ വേണമെങ്കിൽ ചില ബുക്കിലോ കണ്ട് ചില ആൾക്കാർ ഇപ്പം ഓരോന്നിൻ്റെയും സയന്റിഫിക് നെയിം എഴുതാറുണ്ട്. സയന്റിഫിക് നെയിം എഴുതുമ്പം അതിന്റെ റൂൾസ് ഒക്കെ കീപ്പ് ചെയ്യണം. നമുക്കറിയാം നാലോളം റൂൾസ് നമ്മൾ പഠിച്ചിട്ടുണ്ട് ബൈനോമിയൽ നോമൻക്ലേച്ചറിൽ, ഫസ്റ്റ് ചാപ്റ്ററിൽ, ഫസ്റ്റ് ചാപ്റ്ററിൽ. അപ്പൊ അത് കീപ്പ് ചെയ്യുകയാണെങ്കിൽ മാത്രം എഴുതിയാൽ മതി, അല്ലെങ്കിൽ കോമൺ നെയിം എഴുതിയാൽ മതി. ഓക്കെ, ദെൻ പിന്നെ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ വരയ്ക്കുമ്പോൾ ചിത്രം പ്രൊപ്പോർഷണലായിരിക്കണം. വല്ലാണ്ട് വലിയ ചിത്രം വരയ്ക്കണം എന്നൊന്നുമില്ല, ആ പേജിന്റെ നടുവിൽ ഏകദേശം സെന്ററിൽ വരുന്ന രീതിയിൽ, കണ്ടാൽ വൃത്തിയെടുത്ത് തോന്നാത്ത രീതിയിൽ വരയ്ക്കുക. അതിന് പിന്നെ ലാബിൽ ചെയ്യുമ്പം ഞാൻ പറഞ്ഞ മാതിരി ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ലാബിൽ ചെയ്യുക, യൂണിഫോമിറ്റി കീപ്പ് ചെയ്യുക. ലാബിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വരയ്ക്കുമ്പം വെറുതെ വരയ്ക്കരുത്, സ്കെയിൽ ഉപയോഗിച്ച് കണ്ടാൽ വൃത്തിയുള്ള രീതിയിൽ വരയ്ക്കാം. അപ്പൊ ഇത്രയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യേണ്ടത് പെൻസിൽ മാത്രമാണ്, ഒന്നിനും പെന്ന് ഉപയോഗിക്കേണ്ട, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങളിപ്പം ഓരോന്ന് വരച്ച കഴിഞ്ഞപ്പോൾ, ഉദാഹരണത്തിന് ഫസ്റ്റ് ഹൈഡ്ര ആണ്, രണ്ട് ലിവർ ഫ്ലൂക്ക്, മൂന്ന് അസ്കാരിസ്, ദെൻ ലീച്ച്, എർത്ത്വേം, ദെൻ ഹണിബി, സ്നെയിൽ, സ്റ്റാർഫിഷ്, എട്ട് ഇൻവേർട്ടിബ്രേറ്റ് ആനിമൽസ് ഉണ്ട്. ആ എട്ടെണ്ണം കഴിഞ്ഞാൽ അടുത്തത് വേർട്ടിബ്രേറ്റ് ആനിമലാണ്. അപ്പം എട്ട് കഴിഞ്ഞിട്ട് ഒരു പേജ് അവിടെ വിടുക. എന്തിനാണ്? വേർട്ടിബ്രേറ്റ് ആനിമൽസ് എഴുതാനാണ്. എന്നിട്ട് അടുത്ത പേജിൽ സ്റ്റാർഫിഷ് ആണ് എട്ടാമത്തത്, അത് കഴിഞ്ഞൊരു പേജ് വിടുക. അടുത്ത പേജിൽ ആ പേജ് എന്തിനാണ് ഞാൻ പറഞ്ഞു, വേർട്ടിബ്രേറ്റ് ആനിമൽസ് എഴുതാൻ വേണ്ടി മാത്രമാണ്, ഒന്നും വരയ്ക്കാനല്ല. അടുത്ത പേജിൽ നിങ്ങൾ വേർട്ടിബ്രേറ്റ് ആനിമൽസ് വരച്ചു തുടങ്ങുക. ഷാർക്ക്, രോഹു, ഫ്രോഗ്, ടോഡ് ഉണ്ടാവും ചില, ടോഡ് വരയ്ക്കണം, ഫ്രോഗ്, ദെൻ കലോട്ടസ്, പിജിയൻ, റാബിറ്റ്. ആറ് വേർട്ടിബ്രേറ്റ് ആനിമൽസ് ഉണ്ട്, അത് വരയ്ക്കുക. ഞാൻ ഈ പറഞ്ഞ മാതിരി തന്നെ ഹെഡിങ് വേണം, അതിന്റെ ഈ സൈഡിൽ എന്ത് വേണം, സിസ്റ്റമാറ്റിക്സ് വേണം. അതായത് ഇപ്പം കിങ്ഡം, ഫൈലം, ക്ലാസ്, അത് മൂന്ന് മാത്രം എഴുതിയാൽ മതി, വേറൊന്നും എഴുതണ്ട. ജീനസും സ്പീഷീസും ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. ദെൻ അടുത്തത് ആ അനിമൽസിന്റെ സെക്ഷൻ കഴിഞ്ഞു. അപ്പം വേർട്ടിബ്രേറ്റ് ആനിമൽ, ഇൻവേർട്ടിബ്രേറ്റ് ആനിമൽ എട്ടെണ്ണം, വേർട്ടിബ്രേറ്റ് ആനിമൽ എത്രണ്ണാണ്, ആറെണ്ണം. ഇതൊക്കെ ഒന്നിൽ ഒരു പേജിൽ ഒന്ന് മാത്രം വരയ്ക്കാം കേട്ടോ, ഒരു പേജിൽ ഒന്ന് മാത്രം വരയ്ക്കുക. അതായത് പേജ് ലാഭിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു പേജിൽ രണ്ടെണ്ണം വരയ്ക്കാൻ പാടില്ല, ഒരു പേജിൽ ഒന്ന് മാത്രം വരയ്ക്കാം. പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വരയ്ക്കുമ്പം തെറ്റ് തോന്നിയിട്ട് പിന്നെ അത് പിച്ചി കളഞ്ഞ് അടുത്തേൽ വരച്ച് അങ്ങനെ വരച്ചു കഴിഞ്ഞാൽ അവസാനം നിങ്ങൾക്ക് പേജ് ഉണ്ടാവില്ല. അപ്പം പേജ് പിച്ചാതെ ഒന്നിൽ എന്നാ പറഞ്ഞ സമയമെടുത്ത് വരയ്ക്കുക, കോൺസെൻട്രേഷനൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് സമയമെടുത്ത് വരയ്ക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ മിസ്റ്റേക്സ് വരാം, അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പേജ് പിച്ചി കളയാൻ തോന്നും. പേജ് പിച്ചി കളഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പിന്നെ അവസാനം റെക്കോർഡിൽ പേജ് ഇല്ലാണ്ട അവസ്ഥ വരും. അപ്പം അത് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു പേജ് ഒഴിവാക്കിയിടുക. അത് മോർഫോളജി ആൻഡ് അനാട്ടമി എന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ്. മോർഫോളജി ആൻഡ് അനാട്ടമി എന്ന് എഴുതിയതിന് ശേഷം, അല്ല എഴുതിയില്ലെങ്കിൽ ആ പേജ് അവിടെ ഒഴിവാക്കിയിട്ടാൽ മതി, അവസാനം എഴുതിയാലും മതി. എന്നിട്ട് കോക്രോച്ചിന്റെ മൗത്ത് പാർട്സും ഡൈജസ്റ്റീവ് സിസ്റ്റമാണ് നിങ്ങൾക്ക് വരയ്ക്കാനുള്ളത്. മൗത്ത് പാർട്സും ഡൈജസ്റ്റീവ് സിസ്റ്റം വരയ്ക്കുക. അതിൽ മൗത്ത് പാർട്സ് വരയ്ക്കുമ്പം ശ്രദ്ധിക്കേണ്ടത്, അതാണ് മൗത്ത് പാർട്സ്, ഇതിന്റെ ഓറിയന്റേഷൻ. നിങ്ങൾ മൗത്ത് പാർട്സ് പഠിച്ചാണ് അല്ലെ, ലാബിയം, ലാബ്രം, മാക്സില്ല, മാൻഡിബിൾ, ഹൈപ്പർഫാരിങ്സ്. അപ്പം ഇത് ഈ ഒരു ഓറിയന്റേഷനിൽ മാത്രം വരയ്ക്കുക. അപ്പം ഉദാഹരണത്തിന് മാക്സില്ല വരച്ചതിന് നേരെ താഴെ അങ്ങനെ ഒറ്റ ലൈനിൽ വരയ്ക്കുന്നതിലൊക്കെ ഉണ്ട്, അങ്ങനെ വരച്ചു കഴിഞ്ഞാൽ അതിന് സൈൻ കിട്ടൂല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഓറിയന്റേഷൻ, കറക്റ്റ് ഓറിയന്റേഷനിൽ വരയ്ക്കുക. സ്പേസൊക്കെ ഏകദേശം നിങ്ങൾ റെക്കോർഡിൽ ഇതേമാതിരി തന്നെ നോക്കിയിട്ട് വരയ്ക്കുക. ലാബ് ചെയ്യേണ്ടത് വൃത്തിയിൽ ലാബ് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞാൽ അടുത്ത പേജിൽ നിങ്ങൾക്ക് വരയ്ക്കാനുള്ളത് ഡൈജസ്റ്റീവ് സിസ്റ്റം ഓഫ് കോക്രോച്ച് ആണ്. ഇതും നിങ്ങൾ പഠിച്ചാണ് ഫസ്റ്റ് ഇയറിൽ. അപ്പൊ അതും എഴുതുക, അതും വരയ്ക്കുക, വൃത്തിയിൽ വരയ്ക്കുക. ഓക്കെ, ദെൻ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഫിസിയോളജി അഥവാ ഓർഗൻസ് ആണ്. ഓർഗൻസ് നിങ്ങൾക്ക് അഞ്ച് ഓർഗൻസ് ആണ്. ആദ്യം ഹാർട്ട്. അപ്പം ഈ രണ്ട് ചിത്രം കഴിഞ്ഞാൽ ഒരു പേജ് ഗ്യാപ്പ് ഇടുക. എന്തിനാണ്? ഈ ഫിസിയോളജി എന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നേരത്തെ ഒക്കെ ഇട്ട ഇന്റർലീഫ് എന്നതിനും പറയാം. അപ്പം കോക്രോച്ചിന്റെ മൗത്ത് പാർട്സും ഡൈജസ്റ്റീവ് സിസ്റ്റവും ഓരോ പേജിൽ വരച്ചു. അത് കഴിഞ്ഞ ഒരു പേജ് ഗ്യാപ്പ് ഇടുന്നു. ഇനി നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ഓർഗൻസ് ആണ്. ഓർഗൻസിൽ ആദ്യം ഹാർട്ട്, പിന്നെ വരുന്നത് കിഡ്നിയാണ്. ലങ്സ് ഉണ്ടാവും, ലങ്സ് വരയ്ക്കേണ്ട. കിഡ്നി, ദെൻ ബ്രെയിൻ, ഐ, ഇയർ. അഞ്ച് ഓർഗൻസ് മാത്രം വരച്ചാൽ മതി. ഇപ്പം ഇതിൽ ഇയറും ഒക്കെ, ഇയറൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് വരയ്ക്കാൻ, സമയമെടുത്ത് വരയ്ക്കുക. വേണമെങ്കിൽ ട്രേസ് ചെയ്യുക. ട്രേസ് ചെയ്യുമ്പം ഞാൻ പറഞ്ഞല്ലോ, അടിയിലേക്കൊക്കെ വന്ന് അത് വൃത്തികേടാവാത്ത രീതിയിൽ ട്രേസ് ചെയ്യുക. ട്രേസ് ചെയ്യുന്നത് ശരിക്കും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് സമയമൊക്കെ നഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രേസ് ചെയ്തോളൂ, കുഴപ്പമില്ല. അപ്പം ഔട്ട്ലൈൻ നല്ല വൃത്തിയിൽ വരണം. അതാണ് ഈ ഓർഗൻസിന്റെ കാര്യം പറയാനുള്ളത്. അപ്പൊ ഒന്നുകൂടി പറയാം,
ആദ്യം ഫിസിയോളജിക്കൽ ഉള്ള ഒരു പേജ് കിട്ടിയ ശേഷം ആദ്യം ഹാർട്ട് ദെൻ കിഡ്നി ബ്രെയിൻ ഐ ഇയർ അഞ്ച് ഓർഗൻസ് ആണ് വരയ്ക്കാനുള്ളത് ഇതിനു ശേഷം നിങ്ങൾക്ക് മസിൽസ് ആണ് വരയ്ക്കാനുള്ളത് അതായത് ഹിസ്റ്റോളജി എന്ന് പറയും ആ സെക്ഷൻ അപ്പം ഈ ഓർഗൻസ് ഇപ്പൊ ലാസ്റ്റത്തെ ഇയർ ആണ് ഇയർ കഴിഞ്ഞാൽ ഒരു പേജ് ഗ്യാപ്പ് വിടണം അടുത്ത എന്റെ ഇന്റർലീഫിന് വേണ്ടിയിട്ടാണ് എന്നിട്ട് നിങ്ങൾ വരയ്ക്കേണ്ടത് മസിൽസ് ആണ് അതിൽ ആദ്യത്തത് മൂന്ന് മസിൽസ് നമ്മൾ പഠിച്ചിട്ടുണ്ട് മൂന്ന് ടൈപ്പ് മസിൽസ് നമ്മൾ പഠിച്ചിട്ടുണ്ട് സ്ട്രാറ്റഡ് മസിൽ നോൺ സ്ട്രാറ്റഡ് മസിൽ കാർഡിയാക് മസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രാറ്റഡും നോൺ സ്ട്രാറ്റഡും ഒരു പേജിൽ വരച്ചിട്ട് അടുത്ത പേജിൽ കാർഡിയാക് വരയ്ക്കാം ഒരു പേജിൽ ആവിക്കാം അപ്പം അതിനത്രേ ഉള്ളൂ ചിത്രം അതുകൊണ്ടാണ് സ്ട്രാറ്റഡ് ഒക്കെ കുഞ്ഞു ചിത്രമാണ് അപ്പം മൂന്നെണ്ണം കൂടി ഒരു പേജിൽ വരയ്ക്കേണ്ട രണ്ടെണ്ണം ഒരു പേജിലോ ഒന്നൊരു പേജിലായിട്ട് വേണം വരയ്ക്കാം അപ്പൊ ഹിസ്റ്റോളജി എന്ന് എഴുതാൻ വേണ്ടി ഒരു പേജ് വിടുക എന്നിട്ട് ആദ്യത്തത് സ്ട്രാറ്റഡ് മസിൽ ദെൻ നോൺ സ്ട്രാറ്റഡ് മസിൽ കാർഡിയാക് മസിൽ മൂന്ന് ഡയഗ്രവും വരയ്ക്കുക അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ജോയിന്റ്സ് ആണ് ഇപ്പം ഓസ്റ്റിയോളജിന്നോ ജോയിന്റ്സ് എന്നോ നിങ്ങൾക്ക് ഇന്റർലീഫിൽ അതായത് ഇപ്പം മൂന്നാമത് ചിത്രം നമ്മളിപ്പോൾ പറഞ്ഞ മസിൽസിന് മൂന്നാമത് കാർഡിയാക്കാണ് കാർഡിയാക് കഴിഞ്ഞിട്ട് ഒരു പേജ് ഗ്യാപ്പ് വിടണം നേരത്തെ പറഞ്ഞ മാതിരി തന്നെ എന്നിട്ട് നിങ്ങൾക്ക് ജോയിന്റ്സ് വരയ്ക്കാൻ തുടങ്ങാം നാല് ജോയിന്റ്സ് ആണ് നിങ്ങൾ റെക്കോർഡിൽ വരയ്ക്കേണ്ടത് ഒന്ന് ഷോൾഡർ ജോയിന്റ് ആണ് ഷോൾഡർ ജോയിന്റ് ഹിപ്പും സോറി ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ് ആണ് ഷോൾഡറും ഹിപ്പും ഉണ്ട് ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ് രണ്ട് ടൈപ്പ് ഉണ്ട് ഏതെങ്കിലും ഒന്ന് വരച്ചാൽ മതി ഒന്നുകിൽ ഷോൾഡർ വരയ്ക്കുക അല്ലെങ്കിൽ ഹിപ്പ് വരയ്ക്കുക നിങ്ങളെ ലാപ് മേനൽ ഏതാണോ അത് വരയ്ക്കുക ദെൻ രണ്ടാമത്തത് ഹിഞ്ച് ജോയിന്റ് ആണ് ഒന്നുകിൽ നീ അല്ലെങ്കിൽ എൽബോ രണ്ടിലേതെങ്കിലും ഒന്ന് വരയ്ക്കുക നീ ജോയിന്റ് ആയാലും എൽബോ ജോയിന്റ് ആണെങ്കിലും ഒക്കെയാണ് നിങ്ങളെ ലാബ് മേനൽ ചിലപ്പോൾ രണ്ടും കൊടുത്തിട്ടുണ്ടാവും ഏതോ ഒന്ന് വരച്ചാൽ മതി ദെൻ മൂന്നാമത്തത് ഗ്ലൈഡിംഗ് ജോയിന്റ് ആണ് ഗ്ലൈഡിംഗ് ജോയിന്റിൽ അതേമാതിരി തന്നെ ആംഗിളും അതേമാതിരി തന്നെ റിസ്റ്റും ഉണ്ടാവും റിസ്റ്റ് ആണെന്ന് തോന്നുന്നു പല റെക്കോർഡിലുള്ളത് അപ്പോൾ റിസ്റ്റ് വരയ്ക്കാം അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആംഗിളാ കൊടുത്തെങ്കിൽ ആംഗിൾ വരയ്ക്കാം ദെൻ പിവോട്ട് ജോയിന്റ് പിവോട്ട് ജോയിന്റ് നിങ്ങൾക്കറിയാം സ്കള്ളും നമ്മുടെ അറ്റ്ലസും ആയിട്ടുള്ള ഒരു ജോയിന്റ് ആണ് അപ്പോൾ പിവോട്ട് ജോയിന്റ് സ്കള്ളൊക്കെ വരയ്ക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും എന്നാലും അതും വരയ്ക്കാം അങ്ങനെ നാല് ജോയിന്റ്സ് ആണ് വരയ്ക്കാനുള്ളത് സാഡിൽ സാധാരണ നിങ്ങളോട് വരയ്ക്കാൻ പറയാറില്ല എന്തായാലും ഈ നാല് ജോയിന്റും വരയ്ക്കാം തൽക്കാലത്തേക്ക് ഇനിയും റെക്കോർഡ് വർക്ക് ഉണ്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ റെക്കോർഡിൽ ചെയ്യാൻ വേണ്ടി നോക്കുക അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് സമയം മുമ്പിലുണ്ട് അപ്പം നിങ്ങൾ സമയം എടുത്തിട്ട് വരച്ചാൽ മതി ബോട്ടണി റെക്കോർഡ് കഴിഞ്ഞതിന് ശേഷം വരച്ചാൽ മതി അപ്പം ലാബ് മാനൽ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ നോക്കുക അറിയുന്ന ആരോടെങ്കിലും ഒക്കെ വാങ്ങിയിട്ട് വരയ്ക്കാൻ നോക്കുക ഓക്കെ താങ്ക്സ്